നമസ്കാരം. പി ആർ രാമചന്ദ്രൻസ് വ്ളോഗിൽ വളരെ കുറച്ച് വീഡിയോ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. വിനോദ് എന്ന ഒരു ടി ടി വളരെ ക്രൂരമായി കൊലയപ്പെട്ട സംഭവം എന്നെ പല ട്രെയിൻ യാത്രയെക്കുറിച്ചും എൻ്റെ സ്വന്തമായ ചില ട്രെയിൻ യാത്രകളെക്കുറിച്ചെല്ലാം എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ടായി. അത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരം ആകുമ്പോൾ ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിക്കും. അപൂർവ ചില ദിവസങ്ങളിൽ നേരത്തെ പോരാൻ സാധിക്കും. അപ്പം അങ്ങനെ വരുമ്പോൾ സാധാരണ ഗതിയിൽ ഞാൻ ആശ്രയിക്കാറുള്ള ട്രെയിനാണ് ഷാലിമാർ. ഷാലിമാറിന് പേര് കേട്ടാൽ നമുക്ക് തോന്നും അത് എൻ്റെ കാശ്മീരിലേക്കോ മറ്റോ പോകുന്ന ട്രെയിനാണെന്ന്. അല്ല, അത് പശ്ചിമബംഗാളിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പം അതിലേക്ക് നമ്മൾ കയറിക്കഴിഞ്ഞാൽ നമുക്ക് ശ്വാസം വിടാനുള്ള അവസരം പോലും കിട്ടുന്നില്ല. ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഈ തിരക്കിൻ്റെ കാരണം എന്താണ്? നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് പുറത്തേക്ക് പോകുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾ വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവർ ഇതിൻ്റെ അകത്തേക്ക് ഇടിച്ചു കയറിക്കഴിഞ്ഞാൽ നമ്മൾ ആരെയും അവർ നോക്കുന്നില്ല. കയറി അവിടെ എവിടെയൊക്കെ കാണുന്ന സ്ഥലത്തെല്ലാം കയറിയിരിക്കുക, അങ്ങനെയൊക്കെയാണ് അവരുടെ രീതി. തന്നെയല്ല, അവരിങ്ങനെ ഈ മുറുക്കാൻ പോലുള്ളൊരു സാധനം എന്തോ വായിലിട്ട് ചവയ്ക്കുകയും പുറത്തേക്ക് ജനലിലൂടെ പുറത്തേക്ക് തുപ്പുകയും ഒക്കെ ചെയ്യും. ഏതായാലും സഹിച്ചിട്ടാണ് നമ്മൾ പിന്നെ ട്രെയിൻ യാത്ര നടത്തുന്നത്. അതിനകത്ത് ഇരിക്കാതെ വേറെ എന്ത് ചെയ്യാൻ, നാട്ടിലേക്ക് പോകാൻ മറ്റ് മാർഗങ്ങളുണ്ട്. ബസ്സാണ്, പക്ഷേ കൂടുതൽ പൈസ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ട്രെയിൻ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. അത് അവർ ചെയ്യുന്നത് വളരെ അത്ഭുതകരമായുള്ള കാര്യങ്ങളാണ്. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചെന്നാൽ, അവർക്ക് ഇവിടെ സീറ്റ് കിട്ടുന്നില്ലെങ്കിൽ അവർ ചെയ്യുന്നത് ബുക്ക് ചെയ്തിരിക്കുന്ന ആളുകളുടെ സീറ്റിലേക്ക് കയറി കിടക്കുക എന്നുള്ളതാണ്. രണ്ടുതരം സീറ്റുകളുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് നമ്മൾ ട്രെയിൻ യാത്രക്കാരെ ആശ്രയിക്കുന്ന പിന്നെ കിടന്നു പോകാനൊക്കെ പറ്റുന്ന റിസർവ്ഡ് കോച്ചാണ്. അവരിതിൽ നിന്ന് യാതൊരു മടിയും കൂടാതെ അതിൻ്റെ അകത്ത് പോയി കയറുകയും പിന്നെ റിസർവ്ഡ് കോച്ചാണെങ്കിൽ പോലും അതിൻ്റെ അകത്ത് കയറി കിടക്കി ടി ടി ആയിട്ട് ബഹളം ഉണ്ടാക്കി ഒക്കെ ചെയ്യുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണ് ഈ ഷാലിമാർ ട്രെയിൻ. എനിക്ക് ഉള്ള ഒരു മറ്റൊരു അനുഭവം എന്ന് പറയുന്നത്, എനിക്ക് മുസൂറിയിലൊരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. മുസൂറി എന്ന് പറഞ്ഞാൽ ഐ എ എസ് അക്കാഡമിക്ക് സ്ഥിതി ചെയ്യുന്നൊരു സ്ഥലമാണ്, ഹിമാലയത്തിൻ്റെ സാനുക്കളിൽ സ്ഥിതി ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ ഡി പി വി പിയിലെ ചില സുഹൃത്തുക്കൾക്കൊക്കെ ഇതേ അക്കാഡമിയിലെ ഒരു സ്ഥാപനത്തിൽ വെച്ചിട്ട് പിന്നെ ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കുന്നതിനാണ് ഞങ്ങൾ 10-12 പേരുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്ന ഒന്നിച്ചല്ല, പല കമ്പാർട്ട്മെൻറ്റുകളിലായിട്ടാണ്. അപ്പോൾ എനിക്ക് കിട്ടിയത് റിസർവ്ഡ് കോച്ചാണ്, എയർ കണ്ടീഷൻഡ് കോച്ചാണ്. ഞാൻ അതിനകത്ത് പ്രവേശിച്ചു. ഇപ്പോൾ ഡൽഹിയിൽ നിന്നാണ് ഞാൻ ഈ ട്രെയിനിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. പ്രവേശിച്ച് എൻ്റെ സീറ്റ് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ എന്നെപ്പോലൊരു സായിപ്പും അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ സീറ്റ് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചപ്പോൾ എന്താ സ്ഥിതി? അവിടെ എല്ലാം ആളുകളിരിക്കുകയാണ്. എനിക്കവരുടെ ഭാഷ സംസാരിക്കാനും അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ കയ്യിലുള്ള എൻ്റെ പിന്നെ ടിക്കറ്റ് കാണിച്ചിട്ട് ഇത് റിസർവ്ഡ് ടിക്കറ്റാണെന്നും ഈ സീറ്റ് എൻ്റേതാണെന്നും എനിക്കറിയാവുന്ന ആംഗ്യ ഭാഷയിലും മറ്റുമൊക്കെ പറഞ്ഞു, ഇംഗ്ലീഷിലും പറഞ്ഞു. ഏതോ ഒരു മറുപടിയില്ല. ഒരു മറുപടിയില്ല എന്ന് മാത്രമല്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ അവർ തയ്യാറല്ല. എന്തു ചെയ്യും? നമുക്കെന്താ ചെയ്യാവുന്നത്? നമ്മുടെ ശീലം അനുസരിച്ച് നമ്മൾ ടി ടി ഐ കണ്ട് സംസാരിക്കുകയല്ലേ വേണ്ടത്? അതിന് ടി ടി ഐ വരണ്ടേ? ടി ടി എന്ന് പറയുന്ന ആൾ അതിൻ്റെ അകത്തേക്ക് വരണ്ടേ? ഇപ്പോൾ സായിപ്പിനാണെങ്കിൽ ഭയങ്കര പ്രയാസമായി. അയാൾ ടി ടി ഐ അന്വേഷിച്ച് പല സ്ഥലങ്ങളിൽ പോയി ആയാലും അന്വേഷിക്കട്ടെ എന്ന് ഞാനും കരുതി. ടി ടി ഐ അന്വേഷിച്ച് നടന്നിട്ട് അങ്ങനെ ഒരാൾ എൻ്റെ അകത്ത് ഇല്ല. അത് പുള്ളി ആകെ നമ്മുടെ കോച്ചിൽ തന്നെ അന്വേഷിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ഫോണിൽ വിളിച്ച് ആൾക്കറിയാവുന്ന വിധത്തിലെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് ട്രെയിൻവേയുടെ ഏതോ ഒരു ഉദ്യോഗസ്ഥനാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അദ്ദേഹത്തോട് പറയുകയാണ്, അദ്ദേഹത്തോട് ആ
ഉദ്യോഗസ്ഥൻ പറയുകയാണ്, നിങ്ങൾ ഏത് നാട്ടുകാരനാണ്? അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട് പറഞ്ഞു. അവിടുത്തേത് പോലെയല്ല ഇവിടെ, ഇത് ഇന്ത്യയാണ്, ഇന്ത്യ വടക്കേ ഇന്ത്യയാണ്. ഇവിടെ ആളുകൾ ടിക്കറ്റ് എടുക്കാറില്ല, ടിക്കറ്റ് എടുത്തവരുടെ സീറ്റിൽ അവർ കയറി ഇരിക്കുകയും ചെയ്യും. ടിറ്റിയെ ചെന്നാൽ അയാളുമായിട്ട് വഴക്കുണ്ടാക്കും, അടിയുണ്ടാക്കും, ചിലപ്പോൾ ടിറ്റിക്ക് തല്ലി കിട്ടിയെന്ന് വരും. ഒരു ടിറ്റിയെയും അതിൻ്റെ അകത്ത് ടിറ്റിയും അതിൻ്റെ അകത്ത് ഇടപെടുകയില്ല എന്നായിരുന്നു മുകളിൽ നിന്നുള്ള മറുപടി. എന്ത് ചെയ്യാം, എന്ത് ചെയ്യും? ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഷീറ്റൊക്കെ എടുത്ത് പുറത്ത് താഴെ തറയിൽ വിരിച്ച് അവിടെ ഇരുന്നു. മറ്റവർക്കാണെങ്കിൽ അതിൻ്റെ അകത്ത് യാതൊരു പ്രയാസവുമില്ല. ഇതര സംസ്ഥാനത്തുനിന്നയാളാണ്, ഇതര രാജ്യക്കാരനാണ്, അവർ നമ്മളെ സഹായിക്കേണ്ടതാണെന്നുള്ളൊരു ബോധം പോലും അവർക്ക് ആർക്കും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ അവസാനം ഡെറാഡൂണിലാണ് ആദ്യം ഇറങ്ങിയത്. ഡെറാഡൂണിൽ ഒരു സ്വല്പ സമയം വിശ്രമിക്കാനുള്ള സമയമൊക്കെ അവിടെ ഇറങ്ങി. ആ ഡെറാഡൂൺ റെയിൽവേ സ്റ്റേഷൻ എന്ന് കാണേണ്ടതാണ്. റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ആ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഈ നമ്മുടെ പാളം, പാളത്തിൽ നിറയെ മലം കെട്ടിക്കിടക്കുകയാണ്. ഓ, അത് കണ്ടിട്ട്, ആ കാഴ്ച കണ്ടിട്ട് ഞാൻ ആകെ വല്ലാതായി. അന്ന് മുഴുവൻ എനിക്ക് ആഹാരം കഴിക്കാൻ തോന്നിയില്ല, അത്രയ്ക്ക് അധികം മലം അവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. അതിന് ക്ലീൻ ചെയ്യാനുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവരാരും ശ്രദ്ധിക്കണ്ടേ? അതൊന്നുമില്ല, അതൊന്നുമില്ല. ഇതങ്ങ് ഒഴുകുകയാണ്. ഒരു 10-12 മിനിറ്റ് എങ്ങനെ കഴിഞ്ഞുകൂടിയെന്ന് ഓർമ്മിക്കാൻ തന്നെ പ്രയാസം. അങ്ങനെയാണ് ഞങ്ങൾ മൈസൂരിലെത്തിയത്. ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നതിന് വേണ്ടി, ഐഡൻറ്റിറ്റി കാർഡിനേക്കാൾ കൂടുതലായിട്ട് ഞാൻ ആശ്രയിച്ചത് എൻ്റെ വേഷത്തെയാണ്. എന്ന് പറഞ്ഞാൽ ഞാനിവിടെ മലയാളത്തിൽ ഉണ്ടുകെട്ടി നടക്കുന്നത് പോലെ ഞാൻ അവിടെ അങ്ങനെയാണ് ചെയ്തത്. ഒരു മലയാളിയാണെന്ന് ആരും കണ്ടാൽ അറിയണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എറണാകുളത്ത് നിന്ന് ഡൽഹിയിലേക്കും അവിടെ നിന്ന് മൈസൂരിലേക്കും യാത്ര ചെയ്തത്. എൻ്റെ ഭാഗ്യത്തിന് എന്നെ കാണാൻ ഒട്ടനവധി മലയാളികൾ വന്നു, പലരായിട്ട് വരികയാണ്, വേഷം കണ്ട് വരികയാണ്. വേഷങ്ങളോട് എന്നൊക്കെ അവർ അവരുടെ ആശ്വാസപ്രദമായ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. കാര്യങ്ങൾ പറയുന്നു, അങ്ങനെ പരിചയപ്പെടുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് ഇവിടുത്തെ മാത്രമൊരു സ്ഥിതിയല്ല, മൊത്തം ഈ പ്രദേശങ്ങളിലെല്ലാം, നിങ്ങളത് ഞാൻ വടക്കേ ഇന്ത്യയാണ് ഉദ്ദേശിക്കുന്നത്, എല്ലാം ആളുകൾ ഇങ്ങനെയാണ് പെരുമാറുന്നത്. റെയിൽവേ ഉദ്യോഗസ്ഥന്മാരാവട്ടെ, ആരും ഇടപെടുകയില്ല, അവർക്ക് അവരുടെ ജീവനിലാണ് കൊതിയുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു പ്രത്യേക പരിസ്ഥിതിയിൽ കഴിയുന്ന ആളാണ് നമ്മുടെ വിനോദിനെ തള്ളി താഴേക്കിട്ടത്. അയാൾക്കിതൊരു പുതുമയല്ല, അയാൾ ചെയ്തത് ശരിയാണെന്ന് തന്നെയാണ് അയാൾ വിശ്വസിക്കുക. അയാൾ അതിൻ്റെ അത് കയറി, അയാൾക്ക് സീറ്റ് കൊടുക്കാനുള്ള ബാധ്യതയുണ്ട് ടിറ്റിക്ക്. തൻ്റെ നാട്ടിൽ ഞാൻ അങ്ങനെയാണ്, റിസർവ് ചെയ്തില്ലെങ്കിലും കോച്ചിൽ കയറി ഇരിക്കും. ഇയാളെന്തിനാണ് ചോദിക്കുന്നതെന്നുള്ള മനോഭാവമാണ്. അവരെന്നെ അദ്ദേഹം നല്ലപോലെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ചെറുപ്പക്കാരനായ ഉദ്യോഗസ്ഥനെ വലിച്ച് താഴെയിടുന്ന കാഴ്ചയാണ് നമ്മളവിടെ. മരിച്ചു, വിനോദം മരിച്ചു. ആലോചിച്ച് നോക്കൂ, ഞാനവിടെ എങ്ങാനും എതിർത്ത് നിന്നിരുന്നെങ്കിൽ, ഞാൻ മൈസൂരിലേക്കുള്ള യാത്രയിൽ അവരുമായിട്ട് എതിർത്ത് നിന്ന് എൻ്റെ ശരീരം പാളത്തിലെവിടെയെങ്കിലും കിടക്കും. അത്രയ്ക്ക് സംഘടിതമായിട്ടുള്ളൊരു ആക്രമണമാണ് അവർ ട്രെയിനിനുള്ളിൽ നടത്തുന്നത്. അതവരുടെ സാമ്രാജ്യമാണ്, അതിനെ ഭേദിക്കാൻ ആർക്ക് സാധിക്കുകയില്ല എന്ന മട്ടാണ് കാണിക്കുന്നത്. ഇതിനൊക്കെ മാറ്റം വരണ്ടേ? ഇതിനൊക്കെ മാറ്റം വരണം, മാറ്റം വരും, മാറ്റം വരുത്തണം. അതിന് ഇന്ത്യൻ ജനത ഉണർന്നേ പറ്റൂ, വടക്കേ ഇന്ത്യ ഉണർന്നേ പറ്റൂ. എൻ്റെ ആ യാത്രയ്ക്കുള്ളിൽ എനിക്ക് ബോധ്യപ്പെട്ടത് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുകയില്ല എന്നാണ്. എന്നാൽ ഞാൻ നിരാശനല്ല, ഒരിക്കൽ ഉണർന്നെഴുന്നേറ്റുന്ന ഒരു ഇന്ത്യ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.